എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വിഷുവിന് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലൊരു പായസം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് കമൻസൊക്കെ പറയണം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഈ പായസം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്തിട്ടുള്ള ചക്കയാണ്. ഇതൊരു 3/4 കിലോ ഉണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഇവിടെ വാങ്ങാനായിട്ട് കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ പഴുത്തതാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നാട്ടിലൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ പഴുത്തെടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ നല്ല പഴുത്ത ചക്ക നോക്കിയിട്ട് എടുത്തോളൂ. അപ്പോൾ ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ചവരി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കപ്പ് ചവരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 400 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ശർക്കരയെല്ലാം നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ എടുക്കുന്നതിനേക്ക് മുൻപായിട്ട് ഒന്ന് അരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. കരടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അതിന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമ്മൾ സോക്ക് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചവരി ഇതേ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിത് സോക്ക് ചെയ്തെടുത്തതിൻ്റെ പേരിൽ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും. ഇപ്പോൾ ചവരിയെല്ലാം നല്ലതുപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് 2-3 തവണ ഒന്ന് വാഷ് ചെയ്തെടുത്തോളൂ കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പശയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തോളൂ. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് പായസം റെഡിയാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചക്കയില്ലേ ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ആ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് വന്ന് അതുപോലെ തന്നെ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയില്ലേ ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ശർക്കരപ്പാനിൽ വേണം ഇത് നല്ലതുപോലെ കുക്കായിട്ട് വരാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അതൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഉടച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങനെ ഉടച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറിയ പീസൊക്കെ അതിലുണ്ടായിക്കോട്ടെ. നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുക. കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനപ്പോൾ 1.5 നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1-ാം പാലും 2-ാം പാലും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ 2-ാം പാലാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3 കപ്പോളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് നേരം നമുക്ക് ഇതും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചവരിയില്ലേ ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് നേരം കൂടെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുറുകി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്.
അപ്പോൾ ഈ സമയം നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് 2 നുള്ളു ചുക്കുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചുക്കുപൊടിയൊക്കെ നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെന്ന് വെച്ചാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് ഒന്നുകൂടെ ചൂടായിട്ട് വരട്ടെ. ഇപ്പോൾ നല്ലതുപോലെ തിളപ്പിച്ചെടുത്തു. അപ്പോൾ കണ്ടോ എല്ലാം ദേ ഒന്ന് കുറുകി തിക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് 1/4 പാൽ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ 1 കപ്പോളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ ചെറുതായിട്ട് ഇങ്ങനെ ആവി വരാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചൂടായിട്ട് വരാൻ തുടങ്ങുമ്പോഴത്തേക്കും ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ 1/4 പാൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പായസമൊക്കെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതുപോലെ ഒന്ന് ചൂടായിട്ട് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കാഷ്യൂസ് റൈസിൻസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഞാനിവിടെ കുറച്ച് നാളികേരം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് രണ്ടും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് റൈസിൻസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. കണ്ടോ ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ നെയ്യോട് കൂടി തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പായസമല്ലേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വരുന്ന വിഷുവിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും സ്പെഷ്യലായിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ പറയാം. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലും ടേസ്റ്റി ആയിട്ടുള്ള മറ്റ് റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും താങ്ക് യു.